നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർത്ഥജലം എന്നാണ് ആ കവിതയുടെ പേര്. ജലം അമൂല്യമായ ഒന്നാണ്. രത്നത്തെക്കാളും സ്വർണത്തെക്കാളും ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വില കൂടിയ കനി ഏതാണെന്ന് ചോദിച്ചാൽ അത് ജലമാണ്. മനുഷ്യ ജീവിതത്തിന് ജീവൻ്റെ കണികൾക്ക് ആവശ്യം വേണ്ടുന്ന ഒന്നാണ് ജലം. ജലമില്ലാത്തൊരവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കുക. എത്രമാത്രം ബുദ്ധിമുട്ടും പ്രയാസവും നമ്മൾ അനുഭവിച്ചറിയുന്നു. പലപ്പോഴും പലവട്ടം പല സാഹചര്യങ്ങളിലും ഒരു തുള്ളി ജലം കിട്ടിയാൽ മതി എന്ന് ചിന്തിച്ച് നടന്ന സമയങ്ങളുണ്ട്. അത് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. ഒരു ദീർഘദൂര യാത്രയിൽ കയ്യിൽ കരുതിയ ജലം തീർന്നു പോവുകയും അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മാത്രമേ വീണ്ടും കുറച്ച് വെള്ളം കരുതാനാവൂ എന്നുള്ള സ്ഥിതിയിൽ അനുഭവിച്ച ആ പരവേശം, ആ വെപ്രാളം, ആ തോന്നലുകളെല്ലാം അനുഭവിച്ചറിയേണ്ടതാണ്. ഇവിടെ എത്രയോ പേർ വെള്ളം പാഴാക്കിക്കളയുന്നു. അതിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ വെറുതെ കളയുന്നു. നമ്മൾ ഉപയോഗിക്കും തോറും വേറിടും എന്നല്ല. ജലത്തിൻ്റെ അപര്യാപ്തത അറിയണമെങ്കിൽ രാജസ്ഥാനിലും മറ്റും പോയി കാണണം. ഇന്ന് ആ അവസ്ഥ മാറിയിരിക്കുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ പോലും ഉൾഗ്രാമങ്ങളിലും മറ്റും ജല ദൗർലഭ്യം വല്ലാതെ മനുഷ്യ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട് എന്ന തിരിച്ചറിവ് ഓരോരുത്തരിലും ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കൽ കുടജാദ്രിയിൽ പോയി മടങ്ങും വഴി കയ്യിൽ കരുതിയ ദാഹജലം മുഴുവനായി തീർന്നു. 14 കിലോമീറ്ററോളം വനത്തിനുള്ളിലൂടെ നടന്നു വരുന്ന അവസരത്തിൽ ശരീരക്ഷീണവും ഭയവും കാടിൻ്റെ ആവാസ രീതികളുമെല്ലാം നമ്മെ വല്ലാതെ മാനസികമായി പ്രശ്നങ്ങളുണ്ടാക്കും. അത്തരം ഒരവസരത്തിൽ കുറച്ച് വെള്ളം കിട്ടാനായി കിലോമീറ്ററോളം നടക്കേണ്ടി വന്ന സ്ഥിതി സംജാതമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഊഷരഭൂമിയിൽ ഖത്തറിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ദുഃഖാൻ എന്ന സ്ഥലത്തേക്ക് പോകുമ്പോഴും ഇതേപോലൊരു അവസ്ഥയുണ്ടായി. അങ്ങനെ ഒരുപാട് തവണ ജലത്തിൻ്റെ അപര്യാപ്തത, ജലത്തിൻ്റെ ദൗർലഭ്യം എല്ലാം അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ഒരു തുള്ളി ജലവും പാഴായി പോകരുത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അത് ഉൾക്കൊള്ളുമെന്ന പ്രത്യാശയിലുമാണ്. അങ്ങനെ അതിൽ നിന്നും ഉടലെടുത്തൊരു കവിതയാണ് തീർത്ഥജലം. അതിലെ ഏതാനും വരികൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണിക അലിഞ്ഞു ചേർന്നു. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണിക അലിഞ്ഞു ചേർന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യമേ ജലബിന്ദുക്കൾ. ജീവൻ നിലനിർത്താൻ ആവശ്യമേ ജലബിന്ദുക്കൾ. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ.
ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണിക അലിഞ്ഞു ചേർന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. ജീവിതം ദുസ്സഹമായേനെ. തുടർന്നുള്ള വരികളുടെ ആലാപനവും അതിൻ്റെ ദൃശ്യാവിഷ്കാരവും നിങ്ങൾ കാണുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണികലിഞ്ഞു ചേർന്നു. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണികലിഞ്ഞു ചേർന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം നീലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണികലിഞ്ഞു ചേർന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. ശരീരത്തിൻ്റെ നിലനിൽപ്പിനു തന്നെ ജലമരാവശ്യഘടകം. ശരീരത്തിൻ്റെ നിലനിൽപ്പിനു തന്നെ ജലമരാവശ്യഘടകം. ചിന്തയും ആകുലതയുമെല്ലാം ഉദ്ഭവിച്ചിടുന്നു ഈ പ്രപഞ്ചത്തിൽ. ചിന്തയും ആകുലതയുമെല്ലാം ഉദ്ഭവിച്ചിടുന്നു ഈ പ്രപഞ്ചത്തിൽ. ജീവന്റെ പഞ്ചാമൃത ബിന്ദുവായി മാറും നീ ജലഗണങ്ങൾ. ജീവന്റെ പഞ്ചാമൃത ബിന്ദുവായി മാറും നീ ജലഗണങ്ങൾ. ജീവന്റെ ആവാസകേന്ദ്രത്തിൽ നിലനിൽപ്പിനാധാരമീ ജീവജലം. ജീവന്റെ ആവാസകേന്ദ്രത്തിൽ നിലനിൽപ്പിനാധാരമീ ജീവജലം. ജലമില്ലാത്തൊരു ജീവിതം ഊഹിക്കവയ്യന്റെ പ്രകൃതേശ്വരി. ജലമില്ലാത്തൊരു ജീവിതം ഊഹിക്കവയ്യ എൻ്റെ പ്രകൃതേശ്വരി. പ്രകൃതി മാതാവിൻ മടിത്തട്ടിൽ എല്ലാം സുലഭമെന്നതാണ് പ്രപഞ്ച സത്യം. ജലമില്ലാത്തൊരു ജീവിതം ഊഹിക്കവയ്യ എൻ്റെ പ്രകൃതേശ്വരി. പ്രകൃതി മാതാവിൻ മടിത്തട്ടിൽ എല്ലാം സുലഭമെന്നതാണ് പ്രപഞ്ച സത്യം. പ്രകൃതി മാതാവിൻ മടിത്തട്ടിൽ എല്ലാം സുലഭമെന്നതാണ് പ്രപഞ്ച സത്യം. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണിക അലിഞ്ഞു ചേർന്നു. ഓരോ തുള്ളി ജലത്തിലും ഔഷധത്തിൻ്റെ കണികലിഞ്ഞു ചേർന്നു. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ജീവൻ നിലനിർത്താൻ ആവശ്യമീ ജലബിന്ദുക്കൾ. ഒഴിച്ചുകൂടാൻ വയ്യാത്ത ജലമില്ലെങ്കിൽ മനുഷ്യരുടെ ഓട്ടം നിലച്ചീ ഭൂമിയിൽ ജീവിതം ദുസ്സഹമായേനെ. ശരീരത്തിൻ്റെ നിലനിൽപ്പിനു തന്നെ ജലമരാവശ്യഘടകം. ശരീരത്തിൻ്റെ നിലനിൽപ്പിനു തന്നെ ജലമരാവശ്യഘടകം. ചിന്തയും ആകുലതയുമെല്ലാം ഉദ്ഭവിച്ചിടുന്നു ഈ പ്രപഞ്ചത്തിൽ. ചിന്തയും ആകുലതയുമെല്ലാം ഉദ്ഭവിച്ചിടുന്നു ഈ പ്രപഞ്ചത്തിൽ. ജീവന്റെ പഞ്ചാമൃത ബിന്ദുവായി മാറും ഈ ജലഗണങ്ങൾ.
ജീവന്റെ പഞ്ചാമൃത ബിന്ദുവായി മാർന്നീ ജലഗണങ്ങൾ. ജീവന്റെ പഞ്ചാമൃത ബിന്ദുവായി മാറുന്നീ ജലഗണങ്ങൾ.